കേരളോട്ടക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ആ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കേട്ട വോയിസ് ക്ലിപ്പാണ് ഒരു എഞ്ചിൻ നോക്കിങ്ങിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി പറയാം എന്താണ് എഞ്ചിൻ നോക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എഞ്ചിൻ നോക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ്റെ നോർമൽ സൗണ്ട് തന്നെ കുറിച്ച് മുഴക്കം കൂടി കേൾക്കുന്ന ഒരവസ്ഥ. അതാണ് ഒരു എഞ്ചിൻ നോക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് എഞ്ചിൻ നോക്കിങ്? ആ ഒരു സബ്ജക്റ്റാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. എഞ്ചിൻ നോക്കിങ് എന്ന് പറഞ്ഞാൽ അൺകൺട്രോൾഡ് കമ്പസ്റ്റൻ ആണ് ഒരു എഞ്ചിൻ നോക്കിങ് എന്ന് പറഞ്ഞാൽ. എന്താണ് അൺകൺട്രോൾഡ് കമ്പസ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിലെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഉള്ളിലെ പിസ്റ്റൺ മുകളിലേക്കും താഴേക്കും വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു സ്ഫോടനം നടന്നിട്ടാണ്. ആ സ്ഫോടനം നടക്കുന്നത് ഒരു എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂളിൻ്റെ അല്ലെങ്കിൽ പവർ ട്രെയിൻ കൺട്രോൾ മൊഡ്യൂളിൻ്റെയൊക്കെ ഒരു കൺട്രോളിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ഇന്ന സമയത്ത് ഇഗ്നിഷൻ നടക്കണം, ഇന്ന സമയത്ത് ഫ്യൂവലിൻ്റെ ഇഞ്ചക്ഷൻ നടക്കണം എന്നൊക്കെ കൺട്രോൾ ചെയ്യണത് ഒരു ECM അല്ലെങ്കിൽ ഒരു PCM അങ്ങനത്തെ മൊഡ്യൂളുകളാണ്. അപ്പം അതിൻ്റെ കൺട്രോളില്ലാണ്ട് തന്നെ നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിലൊരു സ്ഫോടനം നടക്കണം. അതാണ് അൺകൺട്രോൾഡ് കമ്പഷൻ അഥവാ നോക്കിംഗ് അല്ലെങ്കിൽ ഡിറ്റോനേഷൻ. ഈ എഞ്ചിൻ നോക്കിംഗ് അഥവാ ഡിറ്റോനേഷൻ എന്നാണ് അതിന് പറഞ്ഞ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ എഞ്ചിൻ നോക്കിംഗ് എന്ന് പറഞ്ഞ സംഗതി ആദ്യമായിട്ട് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ 20th സെഞ്ച്വറിയിൽ നമ്മുടെ ഹാരി റിക്കാർഡോ എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ് ഒരു എഞ്ചിൻ നോക്കിംഗ് എന്ന് പറഞ്ഞ സാധനം ആദ്യമായിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതൊരു എയർക്രാഫ്റ്റ് എഞ്ചിൻ്റെ ഒരു ഫെയിലിയറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകളിലും അതുമായി ബന്ധപ്പെട്ട ഒരു ഡയഗ്നോസിങ്ങിലേക്കാണ് എഞ്ചിൻ നോക്കിംഗ് എന്നുള്ളൊരു സാധനം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എഞ്ചിൻ നോക്കിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും ആദ്യം ഒരു നോർമൽ ഒരു സ്പാർക്ക് ഇഗ്നിഷൻ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കും. ഒരു സ്പാർക്ക് ഇഗ്നിഷൻ വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഫ്യൂൽ മിക്സ്ചറിനെ താഴേക്ക് വലിച്ചെടുക്കണം. അതാണ് ഒരു ഇൻടേക്ക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ. ഇൻടേക്ക് സ്ട്രോക്കിൽ എയർ ഫ്യൂൽ മിക്സ്ചറിനെ താഴേക്ക് വലിച്ചെടുത്ത് കംപ്രഷൻ സ്ട്രോക്കിൽ ഈ പിസ്റ്റൺ ഈ എയർ ഫ്യൂൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്ത് ആ കംപ്രഷൻ സ്ട്രോക്കിൻ്റെ എൻഡിൽ വെച്ചിട്ട് സ്പാർക്ക് കൊടുക്കും. ആ സ്പാർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ആ എയർ ഫ്യൂൽ മിക്സ്ചർ കത്തി ഈ പിസ്റ്റൺ നേരെ താഴേക്ക് പോകും. അതാണ് ഒരു പവർ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ആ കത്തിയ ആ ഒരു എയർ ഫ്യൂൽ മിക്സ്ചർ ബാക്കിയുള്ള ഈ പുകയൊക്കെ ഈ പിസ്റ്റൺ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ഈ ഗ്യാസൊക്കെ കൂടി എക്സോസ്റ്റ് ഗ്യാസൊക്കെ നമ്മൾ സൈലൻസറിൽ കൂടി അല്ലെങ്കിൽ എക്സോസ്റ്റ് വാൽവിൽ കൂടി സൈലൻസറിൽ കൂടി പുറത്തേക്ക് പോകും. അതാണ് ഒരു നോർമൽ ഒരു സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ ഒരു നോർമൽ കംപ്രഷൻ എഞ്ചിൻ്റെ ആ ഒരു പ്രഷർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. അതായത് 0 മുതൽ ഇപ്പോൾ 100, 200, 300 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു സ്ട്രേറ്റ് ഗ്രാഫ് ആയിരിക്കും അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു എഞ്ചിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് ഒരു നോർമൽ സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ്റെ വർക്കിങ്ങും അതിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഒരു എഞ്ചിൻ നോക്കിങ് ഉണ്ടാവുന്ന ഒരു എഞ്ചിൻ്റെ ഉള്ളിലെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഡിഫറൻസ് ആയിരിക്കും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ എയർ ഫ്യൂൽ മിക്സ്ചറിനെ താഴേക്ക് വലിച്ചെടുക്കണം. ഇൻടേക്ക് സ്ട്രോക്കിൽ നമ്മുടെ പിസ്റ്റൺ താഴേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫ്യൂൽ മിക്സ്ചറിനെ താഴേക്ക് വലിച്ചെടുക്കണം. കംപ്രഷൻ സ്ട്രോക്കിൽ അതിൻ്റെ എൻഡിലേക്ക് കൊണ്ടുപോകണം. കംപ്രഷൻ സ്ട്രോക്കിൽ അതിനെ ഏറ്റവും മുകളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ്, അതായത് സ്പാർക്ക് പ്ലഗ് അവിടെ ഒരു സ്പാർക്ക് കൊടുക്കുന്നതിനേക്കാളും തൊട്ട് മുമ്പ് തന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ സഹായം ഇല്ലാണ്ട് തന്നെ അവിടെ ഒരു സ്ഫോടനം നടക്കുക ചെയ്യണം. അതായത് അതിൻ്റെ ഉള്ളിൽ ആ എഞ്ചിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ ഒരു ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും മൂലം അവിടെ ഒരു തീഗോളം രൂപപ്പെടുകയും ചെയ്യണം. ചിലപ്പോൾ ഒരു കാർബണിൻ്റെ തരിയോ അല്ലെങ്കിൽ ഹൈ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ടായ ഒരു വാഹനമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ആ കാർബണിൻ്റെ തരി അവിടെ ഇരുന്ന് അവിടെ ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറും വരുമ്പോഴത്തേക്കും ആ കാർബൺ അവിടെ ഒരു തീയായിട്ട് മാറുക ചെയ്യണം. അങ്ങനെ തീയായിട്ട് മാറുമ്പോഴത്തേക്കും എയർ ഫ്യൂൽ മിക്സ്ചർ കംപ്രസ് ചെയ്യും. അപ്പോൾ അവിടെ ഹൈ ടെമ്പറേച്ചർ ഹൈ പ്രഷറും മൂലം അവിടെ ഒരു തീഗോളം രൂപപ്പെട്ട് അവിടെ ഒരു സ്ഫോടനം ഉണ്ടാവുക ചെയ്യണം. അപ്പോൾ അവിടെ സ്ഫോടനം ഉണ്ടായി. അത് കൂടാണ്ട് പിസ്റ്റൺ വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ മുകളിലെത്തുമ്പോഴത്തേക്കും സ്പാർക്ക് കൊടുക്കേണ്ട സമയമായി. അവിടെ സ്പാർക്ക് കൊടുത്തു. അവിടെ സ്പാർക്ക് കൊടുക്കുമ്പോഴത്തേക്കും അവിടെയും ഒരു തീഗോളം രൂപപ്പെടുകയാണ്. അവിടെ ഒരു സ്ഫോടനം ഉണ്ടാവുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായ ഒരു തീഗോളം വെച്ച് അവിടെ ഒരു സ്ഫോടനം ഉണ്ടായി. സ്പാർക്ക് പ്ലഗ് കൊടുത്ത് സ്പാർക്ക് വെച്ച് വീണ്ടും അവിടെ ഒരു സ്ഫോടനം ഉണ്ടായി. ഈ രണ്ട് സ്ഫോടനം കൂടി ആ എഞ്ചിൻ്റെ ഉള്ളിൽ കിടന്ന് കൂട്ടിയിടിക്കുക ചെയ്യണം. രണ്ടും കൂടി സ്ഫോടനം കൂടി കൂട്ടിയിടിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു പ്രഷർ വേരിയേഷൻ വരെ ചെയ്യണം. നോർമൽ എഞ്ചിൻ എങ്ങനെ പ്രവർത്തിച്ചോ അതല്ലാതെ അവിടെ ഒരു എക്സ്ട്രാ പ്രഷർ വന്ന് അവിടെ രണ്ടാ സ്ഫോടനം കൂടി കൂട്ടിയിടിച്ച് അവിടെ ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടാവുക ചെയ്യണം. ഈ പ്രഷർ വേരിയേഷനാണ് എഞ്ചിൻ നോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എഞ്ചിൻ നോക്കിങ് അധികം കൂടുമ്പോഴത്തേക്കും നമുക്ക് എഞ്ചിന് വൈബ്രേഷനൊക്കെ ഫീൽ ചെയ്യണം. അതുകൊണ്ടാണ് ഈ എഞ്ചിൻ നോക്കിങ് തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രഷറും ടെമ്പറേച്ചറും കൂടുമ്പോഴാണ് ഈ എഞ്ചിൻ നോക്കിങ് സംഭവിക്കണമെന്ന് പറയും. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീകാർബണൈസേഷൻ മൂലം വേണമെങ്കിൽ ഒരു എഞ്ചിൻ നോക്കിങ്ങിൻ്റെ സൗണ്ട് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. അതുകൂടാതെ നമുക്ക് എഞ്ചിൻ നോക്കിങ് കുറയ്ക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പറഞ്ഞ ഈ പ്രഷറും ടെമ്പറേച്ചറും കുറയ്ക്കാന്നുള്ള, അത് ഇൻടേക്കിലേക്ക് വരുന്ന പ്രഷറും ടെമ്പറേച്ചറും കുറച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ നോക്കിങ്ങിൻ്റെ സൗണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതെങ്ങനെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇൻടേക്കിൽ വരുന്ന
പ്രഷറും ടെമ്പറേച്ചറും കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പീക്ക് സിലിണ്ടർ പ്രഷർ കുറയ്ക്കുക, അല്ലെങ്കിൽ ഇൻടേക്ക് മാനിഫോൾഡിൻ്റെ പ്രഷർ കുറയ്ക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇൻടേക്കിൻ്റെ എയറിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കുക, കംപ്രഷൻ റേഷ്യോ കുറയ്ക്കുക. ഈ 2-3-4 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ 1920 കാലഘട്ടങ്ങളുടെ ഈ നോക്കിങ് തടയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ടെട്രാഈഥൈൽ ലെഡ് എന്ന് പറഞ്ഞൊരു കണ്ടന്റാണ്. ടെട്രാഈഥൈൽ ലെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആൻറ്റി നോക്കിങ് പ്രോപ്പർട്ടിയാണ്. ആ ഒരു സാധനം നമ്മൾ ഫ്യൂവലിലേക്ക് ആഡ് ചെയ്യണം. അതായത് നമ്മുടെ ഫ്യൂവൽ ടാങ്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ നോക്കിങ്ങിന് തടയാനുള്ള ഒരു എബിലിറ്റി അതിനുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു മെയിൻ ടെട്രാഈഥൈൽ ലെഡിൻ്റെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെട്രാഈഥൈൽ ലെഡിന് നമ്മുടെ കാത്തലിറ്റിക് കൺവേർട്ടുകളെ നശിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് യൂസ് ചെയ്യണത് കാത്തലിക് കൺവേർട്ടറുകളെ ഡാമേജ് ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞാൽ. പിന്നെ മോഡേൺ കാറുകളിൽ ഇപ്പോൾ ഈ നോക്കിങ്ങിനെ തടയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് നോക്ക് സെൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ നോക്ക് സെൻസർ ഘടിപ്പിച്ചേക്കുന്നത് നമ്മുടെ ഈ എഞ്ചിൻ്റെ ബ്ലോക്കിലാണ്. എഞ്ചിൻ്റെ ബ്ലോക്കിൽ ഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഒരു എഞ്ചിൻ നോക്കിങ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു എഞ്ചിൻ നോക്കിങ് ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അപ്പോൾ ആ വൈബ്രേഷനെ സെൻസ് ചെയ്ത് എഞ്ചിൻ നോക്ക് സെൻസർ നമ്മുടെ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂളിലേക്ക് സിഗ്നൽ കൊടുക്കുക ചെയ്യണം. അപ്പോൾ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂളിലേക്ക് സിഗ്നൽ കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഇത് ബാലൻസ് ചെയ്യുക, ആ ഒരു എഞ്ചിൻ നോക്കിങ് വൈബ്രേഷൻ ബാലൻസ് ചെയ്യാനായിട്ട് ഈ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ നമ്മുടെ ഈ ഇഗ്നിഷനെ അഡ്വാൻസ് ചെയ്യാനും റിട്ടാർഡ് ചെയ്യാനും പറ്റും. അതായത് ഫ്യൂവൽ കത്തിക്കണതിനെ നമുക്ക് നേരത്തെ കത്തിക്കാനും പറ്റും, കുറച്ച് കഴിഞ്ഞ് കത്തിക്കാനും പറ്റും. ടൈമിങ് ബാലൻസ് ചെയ്യാൻ പറ്റും അതിന്. അപ്പം അത് അങ്ങനെ ബാലൻസ് ചെയ്ത് നമ്മുടെ എഞ്ചിൻ നോക്കിങ്ങിനെ ഇപ്പോഴത്തെ അവസ്ഥകളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മോഡേൺ ടെക്നോളജികളിൽ എഞ്ചിൻ നോക്കിങ് ബാലൻസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എഞ്ചിൻ നോക്കിങ് സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിനുമായി ബന്ധപ്പെടുത്തി പറയാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതാണ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.